കലയും കലാകാരന്മാരും സമ്പന്നമാണ് ഒമാൻ. ഭാരിച്ച ജോലിത്തിരക്കിനിടയിലും എഴുത്തിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു എഴുത്തുകാരൻ രാജൻ കൊക്കൂരി. മീറ്റ് ദ പേഴ്സൺ എന്ന പരിപാടിയിലൂടെ നമുക്ക് ഇന്ന് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഇത് തൃശൂർ ആറ്റൂർ സ്വദേശി രാജൻ വി കൊക്കൂരി പ്രവാസ ജോലി തിരക്കിനിടയിലും രണ്ട് നോവലുകൾ എഴുതി പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ 12 വർഷക്കാലമായി ഒമാനിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന രാജൻ തെരുവിൽ ജീവിതം കഴിച്ചുകൂട്ടുന്ന ഒരു കുടുംബത്തിന്റെ കഥ സമൂഹ മാധ്യമത്തിൽ എഴുതിയായിരുന്നു തുടക്കം. ഇതിനോടകം രണ്ട് പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജൻ വി കോക്കൂരി. എൻ്റെ സ്വദേശം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ആറ്റൂരിലാണ്. ഞാൻ ഒമാനിൽ വന്നത് 2008 ഡിസംബറിലാണ്. അതിനു മുൻപ് സൗദിയിലും ഖത്തറിലെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്. 2017 ആകസ്മികമായിട്ട് ഒരു ഗുരുവായൂർ യാത്രയിൽ രണ്ട് കുട്ടികളും അമ്മയച്ഛനും തെരുവിൽ ജീവിക്കുന്നത് ഞാൻ കണ്ടു. ഫുട്പാത്തിൽ കിടന്നുറങ്ങുന്ന ആ കുട്ടികളെ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ ലേഖനം ദ ലോജിക്കൽ ഇന്ത്യൻ വെബ്സൈറ്റിൽ ആണ് ആദ്യമായി എഴുതിയത്. അതെനിക്കൊരു എഴുത്തിൻ്റെ ഒരു പ്രചോദനമായി. അതിനുശേഷം UKയിലെ ഒരു ബ്ലോഗിൽ 1000 വേർഡ്സിൻ്റെ ഒരു ചെറുകഥ എഴുതാനുള്ള ഒരു അവസരം കിട്ടി. ഞാനത് വെറുതെ എഴുതി അയച്ചു. അതവർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതും കൂടി ആയപ്പോൾ എന്തൊക്കെയോ എനിക്ക് എഴുതാനുള്ള ചെറിയ ഒരു പ്രചോദനം കൂടി കിട്ടി. അങ്ങനെയാണ് എൻ്റെ എഴുത്തിൻ്റെ തുടക്കം. ഞങ്ങളുടെ നാട് തന്നെ ആറ്റൂർ എന്ന് പറയുന്നത് കേരള കലാമണ്ഡലം ചെറുതുരുത്തിക്കടുത്താണ്. ഭാരതപ്പുഴയും ഒരുപാട് നല്ല ഗ്രാമവും പാടങ്ങളും എല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ നാട്ടിൻ്റെ പ്രത്യേകത അവിടെയാണ് നിരവധി കലാകാരന്മാരും എഴുത്തുകാരും എല്ലാം ജീവിച്ച സ്ഥലമാണ്. ആറ്റൂർ കൃഷ്ണപിഷാരടി, ആറ്റൂർ രവിവർമ്മ, ഇവരെല്ലാം ഇവരുടെയെല്ലാം പേര് കേട്ടാണ് ഞാൻ വളർന്നത്. അങ്ങനെ ഇതെല്ലാം ഒരു ചെറിയ പ്രചോദനമായിരുന്നു. പിന്നെ ഞാൻ ചെറുകഥകൾ എഴുതി, അത് ഫേസ്ബുക്കിലും തൂലിക, കനൽ, അങ്ങനെ കുറേ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു കഥ ഞാൻ എഴുതുകയും അത് ഫേസ്ബുക്കിൽ വരികയും പിന്നീടത് കഥാസാഗരം എന്ന ഒരു മസ്കറ്റാർസിൻ്റെ ഒരു സീരീസിൽ വന്നു. ഏകദേശം 10,000 ആൾക്കാർ കാണുകയുണ്ടായി. എൻ്റെ ആദ്യത്തെ പുസ്തകം ഐ റിമെയിൻ ഫോർ അവർ യുവേഴ്സ് പ്രസിദ്ധീകരിച്ചത്. രണ്ടാമത്തെ പുസ്തകം മൈ പ്രഷ്യസ് ഡ്രീംസ്. ഈ രണ്ട് പുസ്തകവും കൂടി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഹിന്ദിയിലും ഇറക്കിയിട്ടുണ്ട്. ഹിന്ദിയിൽ ഇറക്കിയ ബുക്കിൻ്റെ പേര് മേരെ അൻമോൾ സപ്നെ. അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ ഐ റിമെയിൻ ഫോർ അവർ യുവേഴ്സ് എന്ന പുസ്തകം ടോപ്പ് ഡിബേറ്റ് നോവൽസ് ഓഫ് ഇന്ത്യ 2019 തിരഞ്ഞെടുക്കപ്പെട്ടു. ഐ റിമെയിൻ ഫോർ അവർ യുവേഴ്സും മൈ പ്രഷ്യസ് ഡ്രീംസും എന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ലഭ്യമാണ്. കൂടാതെ ഒമാനിലെയും ഇന്ത്യയിലെയും അറിയപ്പെടുന്ന ബുക്ക് സ്റ്റോളുകളിലും ഈ പുസ്തകങ്ങൾ ലഭിക്കും. മസ്കറ്റിലെ സാംസ്കാരിക സാമൂഹിക രംഗത്ത് ചിരപരിചിതമാണ് രാജൻ. എനിക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ വിഷമങ്ങളെ മനസ്സിലാക്കി അവർക്ക് കുറച്ച് സന്തോഷം കൊടുക്കുവാനും വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ മെയിൻ കാരണമായി കണ്ടെത്തുന്നത്. എനിക്കും അതോടൊപ്പം സന്തോഷം ലഭിക്കുന്നു. എന്നെ അറിയാത്ത കുറേ ആൾക്കാരുടെ അല്ലെങ്കിൽ അറിയപ്പെടാത്ത സ്ഥലങ്ങളിലെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
എൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ നമ്മളൊരു യാത്ര പോകുന്ന പോലെയായിരിക്കും. ഞാൻ ഇതിനോടകം ഏകദേശം ഒരു 12 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടുത്തെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ച് അത് കഥാരൂപത്തിലോ ഒരു ലേഖന രൂപത്തിലോ പ്രസിദ്ധീകരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സാമൂഹ്യ സേവനവും അതുകൂടാതെ എഴുത്തിൻ്റെ ലോകത്തിൽ ഇനിയും വളരെയധികം എഴുതുവാനും കുറേ അധികം പുസ്തകങ്ങൾ കൂടി പ്രസിദ്ധീകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ജോലി, ഞാനൊരു ലീഡ് എൻജിനീയറിംഗ് ഡിസൈനറാണ്. ഈ കോവിഡ് സമയത്തിന് ശേഷമാണ് എനിക്ക് കുറച്ച് കൂടുതൽ സമയം കിട്ടിയത് എഴുത്തുകൾ എഴുത്തിൻ്റെ ലോകത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കാൻ പറ്റിയത്. വളരെ തിരക്ക് പിടിച്ച ജീവിതമാണ്, ജോലിയുമാണ്. എന്നാൽ കുറേ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി എഴുത്തിൻ്റെ ലോകത്തേക്ക് വന്നതാണ്. ഞാനിവിടെ കുടുംബമായി കഴിയുന്നു. എൻ്റെ വൈഫിൻ്റെ പേര് അനിത രാജൻ. എനിക്ക് രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും എൻജിനീയേഴ്സാണ്. അവർ രണ്ടുപേരും ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു.